വെൽക്കം ബാക്ക് ടു ജിജീസ് ലെക്ചേഴ്സ്. ഇന്നത്തെ ടോപ്പിക് എന്താണ്? സിലബിൾസ്. ഒരു സൗണ്ട് യൂണിറ്റിനെയാണ് നമ്മൾ സിലബിൾ എന്ന് വിളിക്കുന്നത്. ഇറ്റ്സ് എ പാർട്ട് ഓഫ് എ വേർഡ് വിത്ത് വൺ വവൽ സൗണ്ട്. ഒരു വേർഡ് എന്ന് പറയുന്നത് ഒരുപാട് സൗണ്ട്സ് കൂടി ചേർന്നതാണ്. ആ സൗണ്ട്സിനെ നമുക്ക് സിലബിൾസായി ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓരോ സിലബിളിലും ഓരോ വവൽ സൗണ്ട് ഉണ്ടായിരിക്കും. ഓരോ വവൽ സൗണ്ട് വരുന്ന സൗണ്ട് യൂണിറ്റിനെയാണ് നമ്മൾ സിലബിൾ എന്ന് വിളിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വവൽ സൗണ്ട്സ് വരുന്ന യൂണിറ്റ്സിനെയാണ് സിലബിൾ എന്ന് വിളിക്കുന്നത്. വവൽ ലെറ്റേഴ്സ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, വവൽ സൗണ്ട്സ്. വവൽ ലെറ്റേഴ്സ് എ ഇ ഐ ഒ യു ആൻഡ് സംടൈംസ് വൈ, ചിലപ്പോഴൊക്കെ വൈയും ഒരു വവൽ സൗണ്ടായി മാറുന്നുണ്ട്. കോൺസണന്റ് ലെറ്ററായ വൈ എപ്പോഴൊക്കെയാണ് വവലായി മാറുന്നത് എന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പ്ലീസ് വാച്ച് ഇറ്റ്. ഒരു വേർഡിൽ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ വവൽ ലെറ്റേഴ്സ് വരാം. ഫോർ എക്സാമ്പിൾ, ബി ഒ എ ടി, ബോട്ട്. ബോട്ട് എന്ന് പറയുന്നതിൽ രണ്ട് വവൽ ലെറ്റേഴ്സ് ഉണ്ട്, പക്ഷേ ഒരേ ഒരു വവൽ സൗണ്ടേ ഉള്ളൂ. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. വവൽ സൗണ്ട്സ് വരുന്ന യൂണിറ്റ്സിനെയാണ് നമ്മൾ സിലബിൾസ് എന്ന് വിളിക്കുന്നത്. സോ നമ്പർ ഓഫ് വവൽസ് ഇസ് ഈക്വൽ ടു നമ്പർ ഓഫ് സിലബിൾസ്. ഒരു വേർഡിൽ എത്ര വവൽ സൗണ്ട്സ് ഉണ്ട് അത്രയും സിലബിൾസായി നമുക്ക് ആ വേർഡിനെ ഡിവൈഡ് ചെയ്യാം. ഓരോ വേർഡ്സിലും സിലബിൾസിൻ്റെ എണ്ണം ഡിഫറെൻ്റ് ആയിരിക്കും. ചിലപ്പോൾ ഒറ്റ സിലബിൾ മാത്രമുള്ള വേർഡ്സ് നമുക്ക് കാണാം, ചിലപ്പോൾ രണ്ടോ മൂന്നോ ഓർ മോർ സിലബിൾസ് ഉള്ള വേർഡ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോ സിലബിളിലും ഒരു വവൽ സൗണ്ട് ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്. പക്ഷേ എല്ലാ സിലബിൾസിലും കോൺസണന്റ് സൗണ്ട്സ് ഉണ്ടായിരിക്കണമെന്നില്ല. നെക്സ്റ്റ്, ഹൗ ടു കൗണ്ട് സിലബിൾസ്. ഒരു വേർഡിലെ സൗണ്ട്സിന് എങ്ങനെയാണ് സിലബിൾസായി തിരിക്കുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ്, മോണോസിലബിക്. ഒരൊറ്റ സിലബിൾ വരുന്ന വേർഡ്സിനെയാണ് മോണോസിലബിക് എന്ന് വിളിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ദ വേർഡ് ഹിറ്റ്. ഹിറ്റ് എന്ന വേർഡിൽ ലെറ്റർ ഐ ആണ് വവൽ ലെറ്റർ. അതിൻ്റെ സൗണ്ട് വവൽ സൗണ്ട് ഇ, ഹിറ്റ്. ഒരൊറ്റ വവൽ സൗണ്ടേ വരുന്നുള്ളൂ, അതുകൊണ്ട് ഹിറ്റ് എന്ന് പറയുന്ന വേർഡ് മോണോസിലബിക്കാണ്. ഓൺലി വൺ സിലബിൾ. നെക്സ്റ്റ്, പോട്ട്. ഒ ആണ് വവൽ സൗണ്ട്. ദെൻ മാപ്പ്. മാപ്പ് എന്ന വേർഡിൽ എ ആണ് വവൽ ലെറ്റർ. ദ വവൽ സൗണ്ട് ഇസ് എ, മാപ്പ്. സെക്കൻഡ് വൺ, ഡൈസിലബിക്. ഡൈസിലബിക് വേർഡ്സിൽ രണ്ട് സിലബിൾസ് കാണാം, അതായത് രണ്ട് വവൽ സൗണ്ട്സ് അല്ലെങ്കിൽ വവൽ ലെറ്റേഴ്സ് ഉണ്ടായിരിക്കും. എക്സാമ്പിൾസ് നോക്കാം. പെൻ സിൽ, രണ്ട് വവൽ ലെറ്റേഴ്സ് അല്ലെങ്കിൽ വവൽ സൗണ്ട്സ് ഉണ്ട്. സബ് ജെക്ട്, വെൽ വെറ്റ്. തേർഡ് വൺ, ട്രൈ സിലബിക്. മൂന്ന് സിലബിൾസ് കാണാം. എക്സാമ്പിൾസ്, കം പ്യു ട, മൂന്ന് വവൽ ലെറ്റേഴ്സ് ഉണ്ട്, ഒ യു ഇ. നെക്സ്റ്റ്, റേ ഡി ഒ. റേഡിയോ എന്നുള്ള വേർഡിൽ ലാസ്റ്റ് രണ്ട് വവൽ ലെറ്റേഴ്സ് വരുന്നുണ്ട്. സോ ഐ ഒ എന്നുള്ളത് സ്പ്ലിറ്റ് ചെയ്യുന്നു, കാരണം ഒരു സിലബിളിൽ ഒരു വവൽ സൗണ്ട് മാത്രമേ പാടുള്ളൂ. നെക്സ്റ്റ്, ബ്യൂട്ടിഫുൾ. ബ്യൂട്ടിഫുൾ എന്നുള്ള വേർഡിൽ ഇ എ യു എന്ന് പറയുന്ന മൂന്ന് ലെറ്റേഴ്സ് കൂടിയാണ് ഒരു വവൽ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ ഒരൊറ്റ വവൽ സൗണ്ട് വരുന്നത് കാരണം ബി ഇ എ യു എന്ന് പറയുന്നത് ഒരൊറ്റ സിലബിളാണ്. ഫോർത്ത് വൺ, പോളിസിലബിക്, അതായത് നാല് സിലബിൾസ്. എക്സാമ്പിൾസ് ശ്രദ്ധിച്ചു നോക്കാം. കാറ്റഗറി, റി എൽ ഇ ടി, ഇൻ്റലിജൻ്റ്. ഇനി നാലിൽ കൂടുതൽ സിലബിൾസ് ഉള്ള വേർഡ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി എന്തിനാണ് നമ്മൾ സിലബിൾസിനെ കുറിച്ച് പഠിക്കുന്നത്? എന്തിനാണ് ഒരു വേർഡിൻ്റെ സൗണ്ട്സ് ഇത്രയും ഡീറ്റെയിൽ ആയി ഡിവൈഡ് ചെയ്ത് പഠിക്കുന്നത്? പ്രൊനൗൺസിയേഷൻ, ഉച്ചാരണം എന്ന് പറയുന്നത് ഒരു ഭാഷയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെൻ്റ് ആണ്, എസ്പെഷ്യലി ഇംഗ്ലീഷ് ലാംഗ്വേജ്. ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട്, നേറ്റീവ് സ്പീക്കേഴ്സിൻ്റെ പോലെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല.
പലപ്പോഴൊക്കെ ഇംഗ്ലീഷുകാർ പറയുന്നത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഗ്രാസ്പ് ചെയ്യാനായിട്ടും സാധിക്കുന്നില്ല. അതിൻ്റെ ഒരു മേജർ റീസൺ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷനാണ്. ഒരു വേർഡിലെ സൗണ്ട്സിനെ സിലബിൾ യൂണിറ്റ്സായി നമ്മൾ ഡിവൈഡ് ചെയ്ത് പഠിക്കുമ്പോൾ ആ ഒരു പെർട്ടിക്കുലർ ലാംഗ്വേജ് നമുക്ക് കറക്റ്റായിട്ട് ഗ്രാസ്പ് ചെയ്യാനും അതിലെ ഓരോ വേർഡ്സും വളരെ ആക്യുറേറ്റായിട്ടും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ സിലബിൾസ് പഠിച്ചാൽ നമുക്കും ഒരു നേറ്റീവ് സ്പീക്കറെ പോലെ സംസാരിക്കാം. ഇനി നിങ്ങളോടൊരു ചോദ്യം. ഇംഗ്ലീഷ് വേർഡ്സിലെ ട്രൂ വവൽ, അതായത് പ്യുവർ വവൽ ഇല്ലാത്ത ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള വേർഡ് ഏതാണ്? ഇതിൻ്റെ ആൻസർ അറിയുമെങ്കിൽ തീർച്ചയായും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ യൂസ്ഫുൾ എന്ന് കരുതുന്നുവെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യണം.